ഹായ് ഓൾ, ഇന്ന് ഹോട്ടായിട്ടുള്ളൊരു ഡെസേർട്ട് ആയാലോ? ഇതൊരു കേക്ക് അല്ല കേട്ടോ, ഇറ്റ്സ് എ പുഡിംഗ് കേക്ക്, ഹോട്ട് ചോക്ലേറ്റ് ഫജ് പുഡിംഗ് കേക്ക്. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ. സ്വീറ്റ് അല്ലേ, അപ്പോൾ നമുക്ക് പഞ്ചസാര വെച്ച് തന്നെ തുടങ്ങാം. അപ്പോൾ അര കപ്പ് പൊടിക്കാത്ത പഞ്ചസാര മിക്സറിലിട്ട് പൊടിച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു കപ്പ് മൈദ, ഇതിലൂടെ 2 ടേബിൾ സ്പൂൺ നിറയെ കോക്കോ പൗഡർ. നമ്മൾ ചോക്ലേറ്റ് ഫ്ലേവറാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കുന്നത്. കോക്കോ പൗഡർ അല്പം കൂടിയാലും ഒരു പ്രശ്നമില്ല. മുട്ടയോ തൈരോ ഒന്നും ചേർക്കാത്ത കേക്കാണ്. അപ്പോൾ അതിന് പകരം നമ്മളിവിടെ ചേർക്കുന്നത് 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. ശേഷം ആവശ്യത്തിന് ഉപ്പും നമ്മൾ നേരത്തെ മാറ്റി വെച്ച പൊടിച്ച പഞ്ചസാരയും കൂടി നമുക്ക് ചേർത്ത് നല്ലോണം അരിച്ചെടുക്കാം. 3 തവണയെങ്കിലും നമ്മൾ അരിച്ച നമുക്ക് കേക്ക് നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ട് കിട്ടും. നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിൽ നമുക്ക് കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്യാം. ബട്ടർ പേപ്പർ ഉള്ളവർക്ക് അത് യൂസ് ചെയ്യാം. ഈ ഒരു കേക്കിന് നമുക്ക് ഇളം ചൂടുള്ള പാലിൻ്റെ ആവശ്യമുണ്ട്. അതാ ഞാനിവിടെ 1/2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. പുഡിംഗ് കേക്കിനുള്ള മെയിൻ ചോക്ലേറ്റ് സോസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് 1/4 കപ്പ് പഞ്ചസാര എടുക്കാം. അതിലൂടെ 2 ടേബിൾ സ്പൂൺ കോക്കോ പൗഡർ. ഞാനിവിടെ ക്രസ്റ്റ് ആൻഡ് ക്രംബിൻ്റെ ഡാർക്ക് കോക്കോ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് അല്പം ഉപ്പും കൂടി ആഡ് ചെയ്യാം. ഓവറായിട്ട് സ്വീറ്റ് ആവാതെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് സഹായിക്കും. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് ആണോ അല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ വെച്ച് റെഡിയാക്കാം. അപ്പം ഞാനിവിടെ എത്തിക്കുന്നത് ഡയറി മിൽക്കാണ്. ഇതിലോട്ട് 1 കപ്പ് നല്ല വെട്ടി തിളച്ച വെള്ളം, നല്ല ചൂടിൽ തന്നെ നമുക്ക് ഈ മിക്സറിലോട്ട് ഈ വെള്ളം ഒഴിക്കാം. ശേഷം നല്ലോണം നമുക്ക് മിക്സ് ചെയ്തിട്ട് ഞാൻ 1 ടീസ്പൂൺ കോഫി പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. കോഫി പൗഡർ ചേർക്കുന്നത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ചേർക്കേണ്ട. ഇതൊരു ചോക്ലേറ്റ് കേക്കിലും കോഫി പൗഡർ ചേർത്താൽ അതിന് ടേസ്റ്റ് കുറച്ചും കൂടി കൂടും. ഇനി ഈ മിക്സറിനെ നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതവിടെ ഇരുന്നാവട്ടെ. ആ ടൈമിൽ നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസിലോട്ട് പോവാം. ഇനി കേക്കിന് വേണ്ടിയിട്ടുള്ള വെട്ട ഇൻഗ്രീഡിയൻസ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/4 കപ്പ് ഓയിൽ എടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ബട്ടറോ വെണ്ണയോ ഉണ്ടെങ്കിൽ അത് ഇതേ അളവിൽ തന്നെ മെൽറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. 1 ടീസ്പൂൺ വാനില എസൻസ്. ഇനി ഇതിലോട്ട് നമുക്ക് പാലാണ് ചേർക്കാനുള്ളത്. നമ്മൾ നേരത്തെ ഇളം ചൂടാക്കി വെച്ച പാലാണ്. ഞാൻ എടുത്തിരിക്കുന്ന പാലിൻ്റെ അളവ് 1/2 കപ്പാണ്. അപ്പോൾ നമുക്ക് മൊത്തത്തോടെ ഒഴിക്കേണ്ട, ആവശ്യത്തിന് ഒഴിച്ച് നമുക്ക് മിക്സാക്കി എടുക്കാം. നമ്മുടെ ബാറ്റർ തിക്കാവുന്നതനുസരിച്ച് നമുക്ക് കുറച്ചും കൂടെ പാലൊഴിച്ച് ഒഴിച്ച് ലൂസാക്കാം. ഞാനിവിടെ 3 ബാച്ചസായിട്ടാണ് പാലൊഴിച്ചത്. 1/2 കപ്പ് മുഴുവൻ എടുത്തിട്ടുണ്ട്. സാധാരണ ഉണ്ടാക്കുന്ന കേക്കിനെക്കാളും കുറച്ചും കൂടെ തിക്നെസ്സും കട്ടിയും വേണം ഈ ഒരു ബാറ്ററിന്. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡിയായി. ഇനി നമുക്ക് ഗ്രീസ് ചെയ്ത് വെച്ച് ട്രേയിലോട്ട് ഒഴിക്കാം. ഞാൻ 7 ഇഞ്ചിൻ്റെ ട്രേയാണ് എടുത്തിരിക്കുന്നത്. ബാറ്റർ നമുക്ക് തിന്നായിട്ടുള്ള ലെയറായിട്ട് സ്പ്രെഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് സ്പാറ്റലോ ഇതേപോലൊരു സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് നല്ലോണം നമുക്ക് കോർണേഴ്സിലോട്ട് കൊടുക്കാം. എല്ലാ സൈഡിലും ഒരേ തിക്നെസ്സിലായിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ സ്പ്രെഡാക്കി കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 6 ഇഞ്ചിൻ്റെ 6.5 ഇഞ്ചിൻ്റെ വരെ ഉള്ള ട്രീസ് യൂസ് ചെയ്യാം. ഇതിപ്പം എല്ലായിടത്തും ഒരേപോലെ ആയിട്ടുണ്ട് നമ്മുടെ ബാറ്റർ. ഇന്ന് നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ച കോഫി, അതായത് ചോക്ലേറ്റ് കോഫി സിറപ്പ് എന്തായാലും നോക്കാം. നല്ലതായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട് നമ്മുടെ കോഫി ചോക്ലേറ്റ് സിറപ്പ്. സിറപ്പ് നമ്മൾ ഇനി കേക്കിലോട്ട് ഒഴിക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഫ്ലാറ്റ് ആയിട്ടുള്ള സ്പൂണോ അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു ചട്ടകം വെച്ച് നമുക്ക് ഒഴിക്കാം. സിറപ്പ് ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയല്ലേ, എല്ലാ സ്ഥലത്തും എത്തുന്ന എല്ലാ കോർണേഴ്സിലെത്തുന്ന രീതിക്ക് വേണം ഒഴിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ കേക്ക് കട്ട് ചെയ്യുമ്പോഴത്തേക്കും സ്ഥലത്ത് മാത്രം സിറപ്പുള്ള രീതിക്കും കിട്ടും. അതാ ഞാൻ ആ 1 കപ്പ് മുഴുവൻ ആ ഒരു ട്രേയിൽ ഒഴിക്കുന്നത്. അതായിട്ട് പ്രീ ഹീറ്റ് ആയ ഓവൻ സെറ്റപ്പിലോട്ട് ഞാൻ എൻ്റെ കേക്ക് ട്രേ കൊണ്ടുവച്ചു. ഇനി ഒരു 20 to 25 മിനിറ്റ്സിനുള്ളിൽ നമ്മൾ കേക്ക് ആവും. ഇപ്പോൾ 20 മിനിറ്റ്സ് കഴിഞ്ഞു, എൻ്റെ കേക്ക് നല്ലോണം ബേക്ക് ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ നേരത്തെ ഒഴിച്ച സോസ് ഒന്നും ഇപ്പോൾ കാണുന്നില്ല. അതൊക്കെ അങ്ങ് അടിയിലോട്ട് പോയിട്ട് കേക്കിൻ്റെ ഭാഗം എന്തെന്ന് മേളിലോട്ട് വന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പരിവം. അപ്പോൾ സ്പെഷ്യൽ കേക്ക് ആയതുകൊണ്ട് സ്പൂണോടെ തന്നെ കഴിക്കാനുള്ള ഒരു കേക്കാണ് ഹോട്ട് ചോക്ലേറ്റ് ഫജ്. സൈഡ്സൊക്കെ ഞാൻ ഒന്ന് വിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്ന് സ്പൂൺ വെച്ചിട്ട് അത് എടുത്ത് നോക്കാം, നമുക്ക് കേക്ക് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. യെസ്, കണ്ടോ, അതിൻ്റെ സൈഡ്സൊക്കെ കണ്ടു, നല്ലതായിട്ട് ബേക്കായിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ബേക്കാണ്. ഓവൻ ഇല്ലാത്തവർക്ക് കൂടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് ചോക്ലേറ്റ് കേക്കാണ് ഇത്. ലുക്ക് വൈസ് മാത്രമല്ല ടേസ്റ്റ് വൈസ് സൂപ്പർ ഡെലീഷ്യസ് ആണ് ഈ കേക്ക്. കണ്ടിട്ടുണ്ടെങ്കിൽ കൂതിയാവുന്നു. നമുക്ക് വേഗം ഇതിനെ പ്ലേറ്റ് ചെയ്ത് നല്ല ഹോട്ടായിട്ട് തന്നെ കഴിക്കാം. എന്താ, ഞാനിത് പ്ലേറ്റ് ചെയ്യാൻ പോകും. കൂടെയുള്ള ചോക്ലേറ്റ് സോസ് നമ്മുടെ കേക്കിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് ഗാർണിഷ് ചെയ്യാം. കണ്ടോ, എത്ര സിമ്പിളാണ്. എഗ് ഇല്ല, മുട്ടയില്ല, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം നമുക്ക് ഈ ലോക്ക്ഡൗൺ സീസണിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ യെറ്റ് ഡെലീഷ്യസ് ആയിട്ടുള്ള ഡെസേർട്ട്. ഈ ഒരു സ്പെഷ്യൽ കേക്കിൻ്റെ ടേസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് അറിഞ്ഞു തന്നെ നോക്കണം. അപ്പോൾ ഇതുപോലത്തെ സൂപ്പർ അമേസിംഗ് ആയിട്ടുള്ള പുതിയ റെസിപ്പീസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാം ഫുഡ് കൺഫഷൻ ബൈ ഷമി.